നമസ്കാരം, അന്വേഷണം ഡോട്ട് കോമിലേക്ക് സ്വാഗതം. ഫാനി ചുഴലിക്കാറ്റ് കരുത്താർജിക്കുന്നു, ആന്ധ്രാതീരത്ത് നിന്ന് അകലുന്നുവെന്ന സൂചന. തമിഴ്നാട് ആന്ധ്രാതീരം ലക്ഷ്യമാക്കി നീങ്ങുന്ന ഫാനി ചുഴലിക്കാറ്റ് ഞായറാഴ്ച ഉച്ച കഴിയുന്നതോടെ കരുത്താർജിക്കുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. അടുത്ത 12 മണിക്കൂറിനുള്ളിൽ തീവ്ര ചുഴലിക്കാറ്റായും 24 മണിക്കൂറിനുള്ളിൽ അതിതീവ്ര ചുഴലിക്കാറ്റായി മാറുമെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പുറത്തിറക്കിയ പത്രക്കുറിപ്പിൽ പറയുന്നു. എന്നാൽ കാറ്റിന്റെ പാതയിൽ വ്യതിയാനമുണ്ടാകുന്നതായാണ് പുതിയ പഠനങ്ങൾ പറയുന്നത്. കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പുറപ്പെടുവിച്ച ബുള്ളറ്റിൻ നമ്പർ 12 പ്രകാരം ഫാനി ചുഴലിക്കാറ്റ് നിലവിൽ ഇന്ത്യയുടെ കിഴക്കൻ തീരത്ത് നിന്ന് വടക്ക് കിഴക്ക് ദിശയിൽ അകന്നു പോകുന്നതായിട്ടാണ് പറയുന്നത്. ധനലക്ഷ്മി ബോണ്ട് വിവാദം. സത്യവാങ്മൂലം നൽകി ജീവനക്കാർക്കെതിരെ നടപടിയെടുക്കുമെന്ന് ദേവസ്വം ബോർഡ്. ധനലക്ഷ്മി ബോണ്ട് വിവാദത്തിൽ അയ്യപ്പനെ പരാമർശിച്ച സത്യവാങ്മൂലം മാറ്റി പുതിയത് സമർപ്പിക്കുമെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. പ്രളയവും സ്ത്രീപ്രവേശനവും അയ്യപ്പൻ നേരത്തെ അറിഞ്ഞുവെന്നും ഇതിലൂടെ ഉണ്ടായേക്കാവുന്ന പ്രതിസന്ധി മറികടക്കാൻ അയ്യപ്പൻ തുറന്നു തന്ന വഴിയാണ് ധനലക്ഷ്മി ബാങ്കിന്റെ ബോണ്ടിലെ നിക്ഷേപമെന്നുമായിരുന്നു ബോർഡ് ഹൈക്കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ പറഞ്ഞിരുന്നത്. ഇത് വിവാദമായ സാഹചര്യത്തിലാണ് വിശദീകരണവുമായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് രംഗത്ത് വന്നിരിക്കുന്നത്. കോടതിയിൽ ഇത്തരത്തിൽ സത്യവാങ്മൂലം നൽകിയത് തെറ്റാണെന്നും സത്യവാങ്മൂലം നൽകി ജീവനക്കാർക്കെതിരെ നടപടിയെടുക്കുമെന്നും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാർ പറഞ്ഞു. ഹൈക്കോടതിയിൽ പുതിയ സത്യവാങ്മൂലം നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. തേൾ പരാമർശത്തിൽ ശശി തരൂരിന് സമൻസ്. തേൾ പരാമർശവുമായി ബന്ധപ്പെട്ട മാനനഷ്ടക്കേസിൽ ശശി തരൂരിന് സമൻസ്. BJP നേതാവ് രാജീവ് ബബർ സമർപ്പിച്ച മാനനഷ്ടക്കേസിലാണ് July 7 ഹാജരാകാൻ അഡീഷണൽ ചീഫ് മെട്രോപൊളിറ്റൻ മജിസ്ട്രേറ്റ് നിർദ്ദേശിച്ചത്. കഴിഞ്ഞ October 28 ബാംഗ്ലൂരു സാഹിത്യോത്സവത്തിലായിരുന്നു വിവാദ പരാമർശം. ശിവലിംഗത്തിന് മുകളിലിരിക്കുന്ന തേളിനെ പോലെയാണ് നരേന്ദ്രമോദിയെന്ന് ഒരു RSS നേതാവ് പറഞ്ഞ കാര്യം ഓർമ്മിപ്പിച്ചായിരുന്നു തരൂരിന്റെ വിമർശനം. ബാലറ്റ് പേപ്പറിൽ ചിഹ്നത്തിനൊപ്പം BJPയുടെ പേരും. പരാതിയുമായി പ്രതിപക്ഷം. ബാലറ്റ് പേപ്പറിൽ ചിഹ്നത്തിനൊപ്പം BJPയുടെ പേരും രേഖപ്പെടുത്തിയതിനെതിരെ പ്രതിപക്ഷ പാർട്ടികൾ പരാതിയുമായി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചു. കോൺഗ്രസ് നേതാക്കളായ അഭിഷേക് മനു സിംഗ്വി, ദിനേശ് ത്രിവേദി, തൃണമൂൽ നേതാവ് ഡെറിക് ഒബ്രൈൻ എന്നിവരാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷണർ സുനിൽ അറോറയ്ക്ക് പരാതി നൽകിയത്. ബാലറ്റ് പേപ്പറിൽ നിന്ന് BJPയുടെ പേര് നീക്കുകയോ മറ്റു പാർട്ടികളുടെ പേര് ചേർക്കുകയോ വേണമെന്നാണ് ആവശ്യം. എന്നാൽ കോൺഗ്രസ് നേതാക്കളുടെ അനുമാനം തെറ്റാണെന്ന് കമ്മീഷനിലെ മുതിർന്ന ഉദ്യോഗസ്ഥൻ അറിയിച്ചു. 11 വർഷത്തിനിടെ 8th കിരീടവുമായി ബാഴ്സലോണ. എതിരാളികളെ ബഹുദൂരം പിന്നിലാക്കി ബാഴ്സലോണയ്ക്ക് ലാലിഗ കിരീടം. ലീഗിൽ 3 മത്സരങ്ങൾ ശേഷിക്കെ ഹോം ഗ്രൗണ്ടിൽ നടന്ന മത്സരത്തിൽ ലെവന്റയെ തോൽപ്പിച്ച് ബാഴ്സ കിരീടമുറപ്പിച്ചു. 35 മത്സരങ്ങളിൽ 25 വിജയവുമായി 83 പോയിന്റോടു കൂടിയാണ് ബാഴ്സയുടെ കിരീട നേട്ടം. മെസ്സിക്ക് വിശ്രമം അനുവദിച്ച ബാഴ്സലോണയ്ക്ക് അവസാനം വിജയിക്കാൻ മെസ്സിയെ തന്നെ ആശ്രയിക്കേണ്ടി വന്നു. 62nd മിനിറ്റിൽ മെസ്സി നേടിയ ഏക ഗോളിലായിരുന്നു ബാഴ്സയുടെ വിജയം. ലെവന്റയെ തോൽപ്പിച്ചാൽ ബാഴ്സലോണയ്ക്ക് ലാലിഗ കിരീടം ലഭിക്കുമെന്ന് അറിയുന്നത് കൊണ്ട് തന്നെ ചാമ്പ്യൻസ് ലീഗ് സെമി അടുത്തുണ്ടായിട്ടും ശക്തമായ ടീമിനെ തന്നെ ബാഴ്സ കോച്ച് അണിനിരത്തിയിരുന്നു. മെസ്സിയും PKയും ബുസ്കറ്റ്സും മാത്രമാണ് ആദ്യ ലെവനിൽ ഇല്ലാതിരുന്ന പ്രധാന താരങ്ങൾ. പിന്നീട് മെസ്സിയെ കളത്തിലിറക്കേണ്ടി വന്നെങ്കിലും ഈ കിരീടം ബാഴ്സലോണയ്ക്ക് ചാമ്പ്യൻസ് ലീഗ് സെമിയിൽ ലിവർപൂളിനെ നേരിടും മുമ്പ് ആത്മവിശ്വാസം നൽകും. 35 മത്സരങ്ങളിൽ 74 പോയിന്റുള്ള അത്ലറ്റിക്കോ മാഡ്രിഡാണ് 2nd സ്ഥാനത്ത്. ഇനി എല്ലാ മത്സരങ്ങളും വിജയിച്ചാലും അത്ലറ്റിക്കോ മാഡ്രിഡിന് 83 പോയിന്റ് മാത്രമേ നേടാനാവൂ. അന്വേഷണം .com വേണ്ടി ജമീ മജേക്കും. Trusted tradition of 155 years, Chemanur International Jewelers.